Hello, my dears. Now, in the lunchbox, we have a broccoli rice and recipe. Ginger garlic paste chertulu, or a teaspoon of chertulu. Uriba chertanya, injim, velthulic, manam, bangra, munit in the copadunda, are a teaspoon madiawe. In the number chertak and the paste in the pachamana marna, very on the white codica. If the show a mint can be the lake a podigal chertulicum, or a teaspoon malipodi, or a teaspoon molagopodi, pin or a teaspoon garmasala podi chertulitander. Nikuangi garmasalaki bagaram, biryani masala aircam, alangil magi masala aircam, pinanyan chertak and the Kashmir red chili powder on it, or color nevendite, spicy at one and the negi, normal red chili powder chertalimadi, the podigal take a pachamana. Marin never and a little bowl on the white edicum. Other kindly to the lake in frozen green peas chair to look under a leaf fresh green peas, aiding on the jerkanoto. Another taste and dow, carnum number room broccoli, matra jerkano, where on the jerkanilla padunda, green peas and good ending and that and dow. Other kindly clean the chicken, the broccoli would chair to Udu, Ashton, Upu, chair to Nana Telakane, broccoli and Adime, Chulola, India, Ajaka Kalanjit, we do on the Kaljigatana. In either Nana to mix either Tada Chuchi, Wavikin under, Edakaki on the Thorna Elaki Koduka. Broccoli chardat on the Venzun Thorn Summit, the Thorn the Vegeta, high flame on the Friji that come. Friji that can a corchungudi, our broccoli tasty gutum, Alan and Diggy just on the Venda Ball and Down. A Thorn the Vegeta on the Friji that can a gila, corchungudi tasty irkim. Other kind of broccoli on the chardat fry I wear in the summit, the Maki the Liki wave check on the basmati rice here to come. Yanota basmati rice and take another. Yan in the Mumbu Korea videos, the basmati rice and cooker and dark and then already video can't chit and a padunda. Repeat the tiller, Pashinga Kanganella any vanum rice wave in Adakam. Next time, I will show the rice items. Aladdin Nurbando Nila Cherkanona, the Tellan Alla the Bola mix season, apparently high flame with Chenyan fries on drink another. Finally, Namanata rice second fry I went the summit, lastly, Korchamalia Jerthurkananda, Korchala Korchadian Jerthurkananda, the window on the mix is at the end of the broccoli rice ready. Either Ninga basmati rice and bagger, normal jira rice which to angle Cheyan the Ulu, easily and Akanator. Upon the laringly the trije in the dangle feedback Arika Marakale, lunchbox Naka Kurtu and Petty writer man, trije noka, e rice a chudoka in the cardinal, Tanatha. Ash the Nupu Jerth on the white edica, only a color of Mari with never on the white edicum. Parts which to Vaviki and Petan than Aikiticum, where Anba the Shaman on the color of Mari and Namadi, Asamit Namaki the Lake Urlaka in Jerthodacum. Pine Edibu Ningada taste and such a Matia Madiato Karanjani, the Tiaus and Spicer and Dakiakana, and Yanki put a spicy at the Bangarish and a Padon to Korcheri one down about Ningala no kit and consider the Matia Tamadi. They put like in Jerthodu, cubes are under the Eur Valipatilla, Idambam, Masala and other Pidikin Jim, Pinipetan win the Giticum. Inipa, Urlakang Vegan and Vero Narachi, which Vavikin under, Edakaki on the Alaki Koduka, Urlakang were 75% down them, 75% Vendamadi, other Vere on the Alaki Koton de Erika, Urlakang on the Mukal Bagam Vendu and Sameti the Lake, Takal Jerthurkunda, Uru Takalian to take another, Athiavasham Puliola Takalian, Pulila Takalianagi and Munan Edicandivirum, Nala Puliola Takalani or Namadia, other kind of Korchimanya pudding would cherth, Nala the Pola mixes the Tadachi, which Vavika. Main at Takali on Ordany Vernam, number Chatting Takali on Ordany Vernam. Up is Archivich, Edakakakun Thorno, the Elakikun Dinamadi, and the Takalek and the Orange Venom Samith Namaki the Lake, Podigal Jerthodakam. Yanuda, or a teaspoon Malipodi Jerthodin, or a teaspoon Narchum.
പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീർ റെഡ് ചില്ലി പൗഡറും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ചില്ലി ഫ്ലേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം മുളക് പൊടിയുടെ അളവ് കൂട്ടിയാൽ മതി. പക്ഷേ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കണേ, കാരണം നല്ല സ്പൈസി ആയിട്ട് കിട്ടും കറി. അത് കഴിഞ്ഞ് പൊടികളുടെ പച്ചമണം മാറുന്നതു വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ പാലക്ക് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന പാലക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലക്ക് ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. നല്ലതുപോലെ ഒരു മൂന്നാല് വെള്ളത്തിലെങ്കിലും മിനിമം ക്ലീൻ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ അടച്ച് വെക്കുകയാണ്. ഒരു മിനിറ്റ് അങ്ങനെ തന്നെ അടച്ച് വെക്കുക, അങ്ങനെ അടച്ച് വെക്കണം നിർബന്ധമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാലും മതി. പക്ഷെ ഞാൻ ആദ്യം ഒന്ന് അടച്ച് വെക്കുകയാണ്. അത് കഴിഞ്ഞ് ആ പാലക്കിലെ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, പിന്നെയാണ് ഞാൻ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. കാരണം പാലക്കിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും, അതെല്ലാം ഒന്ന് കറിയിലേക്ക് ഇറങ്ങും. ഇനി ആ കറി ആ വെള്ളം ഒന്ന് ഡ്രൈ ചെയ്തെടുക്കണം, കറിയിൽ നിന്ന് ആ വെള്ളം ഒന്ന് ഡ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതുവരെ ഈ കറി ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. ഒരു മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ തന്നെ പാലക്കിലെ വെള്ളം മൊത്തം കറിയിലേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ചെയ്തെടുത്താൽ മതി. കറി വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആവുന്നതു വരെ തുറന്ന് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് എനിക്കൊരു അഞ്ചു തൊട്ട് ആറ് മിനിറ്റ് വേണ്ടി വന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാനായിട്ട്. വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് നമ്മുടെ കറിയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഏകദേശം വെള്ളമെല്ലാം വറ്റി വന്നു. ഈ സമയത്ത് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം. എനിക്ക് ഗരം മസാലപ്പൊടി ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ലാസ്റ്റിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റിലായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസൂർ മേത്തി, ഏകദേശം ഒരു അര ടീസ്പൂണോളം കസൂർ മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ നെയ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആലൂ പാലക് റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ പറ്റൂ. ചപ്പാത്തിക്ക് ബെസ്റ്റ് കോംബോ ആണ്. ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ അടിപൊളി കോംബോ ആണ് കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയാലാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ നിങ്ങൾക്ക് ഇത്രയും സ്പൈസി ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ എരിവൊന്ന് കുറച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് സ്ക്വയറായിട്ട് ചപ്പാത്തി ഞാൻ എങ്ങനെ പരത്തിയെടുത്തതെന്ന് കാണിച്ചുതരാം. ഞാൻ എങ്ങനെയാണ് കുഴയ്ക്കുന്നതെന്ന് കാണിക്കുന്നില്ല, കാരണം ഞാൻ പറഞ്ഞില്ല കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാത്തത്. നിങ്ങൾക്കത് റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല ചേച്ചി എന്ന് പറയുകയാണെങ്കിൽ എന്തായാലും ഇനിയും തൊട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ആദ്യം സർക്കിളായിട്ട് പരത്തി, അത് കഴിഞ്ഞിട്ട് നടുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുത്തു, എന്നിട്ട് കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നാല് സൈഡും മടക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ക്വയറായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് പരത്തുകയാണ്. അപ്പോൾ സ്ക്വയർ ഷേപ്പിൽ തന്നെ കിട്ടിക്കോളും. ഇതൊരു മൂന്ന് ലെയറായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് അതേപോലെ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് ഷേപ്പ് മാറുന്നത് മാത്രം. ഇനി ഇത് നമ്മൾ നോർമൽ ചപ്പാത്തി എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. എണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ, എന്നാൽ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പീസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇൻ കേസ് നിങ്ങൾ ഈ റെസിപ്പീസ് ഒക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതേപോലെ നമ്മുടെ ചാനലിൽ ഒരുപാട് ലഞ്ച് ബോക്സ് ഐഡിയാസും റെസിപ്പീസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.